ഫ്രണ്ട്സ്, എല്ലാവർക്കും ക്രിയേറ്റീവ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു എയർ കൂളറാണ്. എങ്ങനെ നമുക്കൊരു ടേബിൾ ഫാനും ഒരു 2 ബോട്ടിൽ ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ ഒരു എയർ കൂളർ ഉണ്ടാക്കാം എന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഫ്രണ്ട്സ്, നമുക്ക് അപ്പോൾ നമ്മുടെ കൂളർ ഉണ്ടാക്കുന്ന വീട്ടിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് 2 ബാസ്റ്റിക് ബോട്ടിൽസ് ആണ്. അപ്പോൾ നമുക്ക് ആ ബോട്ടിലിൻ്റെ ഒക്കെ 2 ബോട്ടിലിൻ്റെ ടോപ്പ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. അതായത് ബോട്ടം നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. അതായത് ഇവിടുന്ന് ഈ എഡ്ജിൽ നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. നമ്മളിപ്പം ഒരു സിസേഴ്സാണ് എടുത്തിരിക്കുന്നത് കട്ട് ചെയ്യാൻ, അങ്ങനെ രണ്ടിനും കട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ബോട്ടിലിൻ്റെ 2 ബോട്ടം കട്ട് ചെയ്ത് മാറ്റാം. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നമ്മുടെ 2 കുപ്പിയുടെ താഴ്ഭാഗം നമ്മൾ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു ബ്ലേഡ് ഉപയോഗിച്ചാണ് മുറിച്ച് മാറ്റിയത്, ബ്ലേഡും സിസേഴ്സ് ഉപയോഗിച്ച്. അപ്പോൾ നമുക്ക് ഇനി ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ കുപ്പി മുഴുവൻ നമുക്ക് കുപ്പിയുടെ ഒരു സൈഡ്, അതായത് കുപ്പിയുടെ ഒരു സൈഡ് മുഴുവൻ സോൾഡറിംഗ് ആണ് ഉപയോഗിച്ച് നമുക്ക് ഹോൾസ് ഇട്ട് കൊടുക്കാം. സോൾഡറിംഗ് ആണോ അല്ലെങ്കിൽ നമ്മുടെ സാധാ എല്ലാം കമ്പി എല്ലാം പഴിപ്പിച്ച് ഹോൾ ഇടാൻ കുഴപ്പമില്ല. നമുക്ക് എങ്ങനെയായാലും കുപ്പിയുടെ ഒരു സൈഡ് ഫുള്ള് ഹോൾ ഇടണം. അപ്പം പകുതി ഹോൾ ഇട്ടാൽ മതി, മുഴുവൻ ഹോൾ ഇടണ്ട, പകുതി നമുക്ക് ഹോൾ ഇടണം. അത് നമുക്ക് നമ്മുടെ സോൾഡറിംഗ് ഉപയോഗിച്ച് നമുക്ക് ഈ കുപ്പി മുഴുവൻ ഹോൾ ഇടാൻ തുടങ്ങാം. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നമ്മുടെ കുപ്പിക്കൊക്കെ തുളയിട്ടിട്ടുണ്ട്. നമ്മൾ പകുതി മാത്രമേ തുളയിട്ടിട്ടുള്ളൂ, പുറകുവശം തുളയിട്ടിട്ടില്ല, ഒരു വശം മാത്രം തുളയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ കുപ്പി നമുക്ക് നമ്മുടെ ഫാനിൽ നമുക്ക് സെറ്റ് ചെയ്യണം. അതാണ് നമ്മുടെ അടുത്ത പരിപാടി. അപ്പോൾ നമുക്ക് ഈ കുപ്പി ഫാനിൽ സെറ്റ് ചെയ്യാൻ പോകാം. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നമ്മുടെ ഈ ഫാനിൻ്റെ പുറകിലായിട്ട് നമ്മളിപ്പോൾ നമ്മുടെ 2 ബോട്ടിൽ നമ്മൾ കെട്ടിയിട്ടുണ്ട്. അതായത് നമ്മളിപ്പം നമ്മുടെ വയർ വെച്ചാണ് കെട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ കുറച്ച് ഐസ് ക്യൂബ് എടുത്തു വെച്ചിട്ടുണ്ട് ഇടാനായിട്ട്. അപ്പോൾ നമുക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നമ്മുടെ ആ കുപ്പിക്കകത്തൊക്കെ നമ്മൾ നല്ല ഐസ് കട്ടി ഇട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം ഐസ് ക്യൂബ് ഇപ്പം നല്ല തണുത്ത കാറ്റാണ് വരുന്നത്. നമ്മളിപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് കാണിക്കുന്നുണ്ട്, ഇതിൻ്റെ തണുപ്പ് ഞാൻ ചെക്ക് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇട്ടിട്ട് ഒരു 5 മിനിറ്റോളം ആയിട്ടുണ്ട് ഐസ് കട്ടി ഇട്ടിട്ട്. ഒരു 2 മിനിറ്റ് കഴിഞ്ഞാലേ തണുപ്പ് വരുള്ളൂ, ആദ്യം നമുക്ക് വരികയില്ല. 5 മിനിറ്റ് കഴിയുമ്പോൾ ഐസൊക്കെ ഒന്ന് മെൽറ്റായി തുടങ്ങുമ്പോഴേ നമ്മുടെ ഈ തണുപ്പ് വരാൻ തുടങ്ങുള്ളൂ. പിന്നെ നമുക്ക് ഈ ഐസ് നിറഞ്ഞു കഴിയുമ്പോൾ, അതായത് നമ്മൾ ഇവിടം തൊട്ട് തുളയിട്ടിട്ടുള്ളൂ, താഴോട്ട് തുളയിട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ഇവിടം വരെ വെള്ളം നിറയും കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ വെള്ളം നിറയുമ്പോൾ നമ്മൾ ഈ അടപ്പ് തുറന്നിട്ട് നമ്മൾ ആ വെള്ളം കളയണം. അല്ലെങ്കിൽ പിന്നെ ഈ ഫാനിനകത്തോടെ വെള്ളം വരാൻ തുടങ്ങും, പിന്നെ അടിയിൽ നിന്ന് വെള്ളം ലീക്ക് ചെയ്യാൻ തുടങ്ങും, അങ്ങനെയൊക്കെ ഉള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഈ നിറഞ്ഞു കഴിയുമ്പോൾ തന്നെ നമ്മൾ ഇതിൻ്റെ വെള്ളം കളയണം. അപ്പോൾ നമ്മൾ ഒരു തവണ അങ്ങനെ വെള്ളം കളഞ്ഞിട്ടുണ്ട്. ഈ ഐസ് കൊണ്ട് നമുക്ക് ഏകദേശം 1/2 മണിക്കൂർ നേരത്തേക്ക് നമുക്ക് തണുത്ത കാറ്റ് കിട്ടും. അപ്പം ഇനി നമ്മൾ ചെക്ക് ചെയ്ത് കാണിക്കാൻ പോവുകയാണ്. ഇതിൻ്റെ തണുപ്പ് നമ്മൾ ചെക്ക് ചെയ്ത് കാണിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മളിപ്പോൾ നമ്മുടെ ഒരു തെർമോസ്റ്റാറ്റാണ് എടുത്തിരിക്കുന്നത്. ഇൻക്യുബേറ്ററിലൊക്കെ വെക്കുന്ന ഒരു തെർമോസ്റ്റാറ്റാണ് നമ്മളിപ്പം തണുപ്പ് ചെക്ക് ചെയ്യാൻ എടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ അത് ഓണാക്കി കാണിക്കാൻ പോവുകയാണ്. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നമ്മുടെ ഈ തെർമോസ്റ്റാറ്റിൻ്റെ ആ തണുപ്പ് അളക്കുന്ന ആ പോയിന്റ് നമ്മളിപ്പോൾ ഫാനിൻ്റെ മുമ്പിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ തണുപ്പ് നമുക്ക് ഈ മീറ്റർ ഇത് നോക്കാം. 28.2 എന്നാണ് കാണിച്ചിരിക്കുന്നത്. അതിപ്പോൾ കുറഞ്ഞ് വരുവാണ്. ഇതിപ്പം ഒരു 1/2 മണിക്കൂർ കഴിയുമ്പോൾ ഇതിനേക്കാളും കുറഞ്ഞ് 24 വരെ എത്തും. നമ്മളൊന്ന് നോക്കിയപ്പോൾ 24 വരെ എത്തിയായിരുന്നു. പിന്നെയും താഴെ ചിലപ്പം. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ ഇതിൻ്റെ തണുപ്പാണ് 28 ഇപ്പോൾ തന്നെ നിൽക്കുകയാണ്. ഇച്ചു കഴിയുമ്പോൾ ഇത് പിന്നെയും കുറയാൻ തുടങ്ങും. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇതുകൊണ്ട് വീഡിയോസ് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നന്ദി എല്ലാവർക്കും. താങ്ക്സ്.